ഹലോ ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബയോമേറ്റ് കാവ്യമാലിക എന്ന മൊഴിയുള്ള എൻ എൻ കക്കാട് രചിച്ച സഫലമി യാത്ര എന്ന കവിതയുടെ സംഗ്രഹം സഫലമി യാത്ര എന്ന കവിത മരണശൈലിയിൽ കഴിഞ്ഞ കാലത്ത് കക്കാട് രചിച്ചതാണ് കക്കാടിന്റെ കാവ്യജീവിതത്തിന്റെ ആകെ തുകയാണ് ഈ കവിത മൂന്ന് പതിറ്റാണ്ട് കാലം നീണ്ട വഴുതാണ്ടുന്നതിനിടയിൽ കൊഴുത്ത ചവർപ്പുനീർ കുടിക്കാൻ ഊന്നുവടിയായി നിന്ന പ്രിയസഖിയോടുള്ള പ്രേമമാണ് ഇതിൽ അലയടിക്കുന്നത് കുളിരണിഞ്ഞ ധനുമാസ രാത്രിയിൽ ആതിരയെ എതിരേൽക്കാൻ കാത്തു നിൽക്കുന്ന കവി സമീപത്തേക്ക് പ്രിയതമയെ ക്ഷണിക്കുന്നു ഭഗവാന്റെ നാളായ ആതിരയിൽ സുമങ്കലികൾ പുലർക്കാലത്തിലെ കുളിർ വകവയ്ക്കാതെ കുളത്തിൽ മുങ്ങിക്കുളിച്ച് അനുഷ്ഠിക്കുന്നു പ്രിയസഖി മരണത്തെ മുഖാമുഖം കണ്ടു നിൽക്കുന്ന പ്രിയതമന്റെ കന്ദനഫാരം കണ്ടില്ലെന്ന് വരാം പ്രണീതമായ കണ്ടത്തിൽ നോവൽപ്പം കുറവുണ്ടെന്ന് കവിക്ക് തോന്നി ഈറനണിഞ്ഞ ധനുമാസ രാവിലെ ജനലരി പിടിച്ച് ആതിരയെ എതിരേൽക്കാൻ നിന്ന കവി സഖിയെ ക്ഷണിച്ചു നിലാവിൻ്റെ നീലിമയിൽ മങ്ങിയ ഓർമ്മ പോലെ നിന്ന് വിറയ്ക്കുന്ന താരകളെ കാണാൻ കവിക്ക് ഒരു കൗതുകം അവർ ഒന്നിച്ച് ചുവടുവെച്ച് ജീവിതത്തിൻ്റെ കയറിയ നാളിൽ നക്ഷത്രങ്ങൾ കണ്ടാനന്ദിച്ചതിൻ്റെ ഓർമ്മയാണത് അന്ന് മിന്നിത്തിളങ്ങിയ താരകൾ ഇന്നു നിന്ന് വിറയ്ക്കുന്നു തീക്കട്ട പോലെ ജ്വലിക്കുന്ന ആതിര വിയോഗ ദുഃഖത്തിൻ്റെ ജ്വാല ഉൾക്കൊള്ളുന്നതാണ് നിറഭേദങ്ങൾ കൊണ്ട് നേരമളർന്നു ശബ്ദഭേദം കൊണ്ട് രൂപം തിരിച്ചറിഞ്ഞു ഓരോ മരുന്ന് കഴിച്ച് അന്തികാലം ഇഴഞ്ഞു ഇരുളിൻ്റെ വ്രണങ്ങളിൽ കരസ്പർശം കൊണ്ട് കുളിരു പകർന്നും നാളുകൾ നീങ്ങി ഇന്ന് ഒച്ചയും അനക്കവും അനക്കവുമില്ലാതെ അപ്രതീക്ഷിതമായ പിന്നെയും ആതിര വന്നു അടുത്ത വർഷം ആതിരയെ എതിരേൽക്കാൻ ആരുണ്ടാവുമെന്നും എങ്ങനെയായിരിക്കുമെന്നും ഒരു നിശ്ചയവുമില്ല അതിനാൽ ഇരുവർക്കും ഒരുമിച്ച് ആതിരയെ എതിരേൽക്കാൻ കവി സഖിയെ ക്ഷണിക്കുന്നു പക്ഷേ മുമ്പെല്ലാം ആതിരകളിൽ ആടിയും പാടിയും വ്രതം നോറ്റും കഴിഞ്ഞ പ്രിയതമയുടെ കൺപീലികൾ നിറഞ്ഞു തുളുമ്പി പ്രിയതമൻ്റെ സഫലമായ ജീവിതയാത്ര ഒരു വേർപടലിൻ്റെ വഴിത്തിരിവിൽ എത്തിച്ചെന്ന് അവൾക്ക് തിരിച്ചറിയുന്നു വിഷാദം കളഞ്ഞ ശേഷിച്ച ദിനങ്ങളിൽ ചന്തം നിറയ്ക്കാൻ കവി സഖിയോട് ആവശ്യപ്പെടുന്നു മിഴിനീരിൻ്റെ ചവർപ്പ് കലരാതെ മധുപാത്രം ആവോളം മോന്തണം ക്ഷണികമെങ്കിലും കൈകലെത്തുന്ന സൗഭാഗ്യം ഉപേക്ഷിക്കരുതെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അത് അവളോട് ഉപദേശിക്കുകയും ചെയ്തു നേർത്ത നിലാവിൻ്റെ അടിയിൽ കാണുന്ന കുളിരിനുള്ളിൽ പൂർവ്വകാലാനുഭവങ്ങളുടെ ഓർമ്മ കിടപ്പുണ്ട് നെറുകയിൽ ഇരുട്ടുമായി പാറാവോ നിൽക്കുന്ന തെരുവുവിളക്കിനും ബധിരമായ ബോധത്തിനപ്പുറം ഓർമ്മകളിൽ പലതും ചികഞ്ഞെടുക്കാനുണ്ട് പല നിറം കാച്ചിയ വളകൾ അണിഞ്ഞും അഴിച്ചും കളഞ്ഞും പ്രേമം പങ്കിട്ടത് മറന്നിട്ടില്ല പല മുഖം കൊണ്ടു അതിരെ അതിനെ എതിരേറ്റു നൊന്തും നോവിച്ചും കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകൾ ശാന്തിയുടെ മധുരം നുണയാൻ അവർ ഒത്തിരി പാടുപെട്ട കഥകൾ എത്രയോ കഠിനമായിരുന്നു അതൊക്കെ തിരക്കിട്ട യാത്രയിൽ വഴിയോര കാഴ്ചകളായി പിന്നിലേക്ക് ഓടി മറഞ്ഞിരിക്കുന്നു ഇനിയും ഓർക്കാൻ പലതുമുണ്ട് ഇത്തിരി കൂടെ നടന്നവ കിന്നാരം ഇത്തിരി ചൊന്നവ കണ്ണീര് ഉറവെടുക്കും വരെ ചിരിച്ചവ ഏറെ കരഞ്ഞു കൺപോള കനത്തവ കെട്ടിപ്പുണർന്നു മുതിർന്നവ മുട്ടായി പുഴു നിത്തിന്നവ പാതി വിടർന്നപ്പോൾ പെരുവഴിയിൽ ഞെട്ടെറ്റു വീണവ വഴിപോക്കർ അറിയാതെ വഴിയിലിട്ട് ചവിട്ടി മെതച്ചവ ചവിട്ട ചവിട്ടടിയിൽ നിന്നും ഫണമുയർത്തി ഉറഞ്ഞാടി നിന്നവ ഇങ്ങനെ പലതും ഓർമ്മയിലുണ്ട് പക്ഷേ അതിൻ്റെ എല്ലാം ഓർക്കാൻ കഴിയുന്നില്ല കവി പിന്നിട്ട വഴിയോരങ്ങളിൽ കണ്ട കാഴ്ചകളിൽ ചിലതു മാത്രമാണിത് ദൂരേക്ക് നോക്കിയാൽ കാണുന്നത് അതിലും വിചിത്രമാണ് മുഖമില്ലാത്ത തെരുവിനപ്പുറം മുരുടൻ മടകൾക്കുമപ്പുറം കാതോർക്കാൻ പലതുമുണ്ട് ഏതോ പുഴയുടെ കളകളത്തിൽ ഏതോ വയൽ കൊറ്റിയുടെ നിറത്തിൽ ഏതോ മലമുടിയിൽ തങ്ങിയ പോക്കുവയിലിൽ ഏതോ നിശയിലെ പാട്ടിൽ ഏതോ വിജനമാ വഴിയിരുകിൽ നിഴലുകൾ നീങ്ങുന്ന ശാന്തമായ അന്തിയിൽ കിഴക്കുതിക്കൽ പടവുകളായി ഉയർന്നു നീല വെണ്ണിലാവലിഞ്ഞ മലകളിൽ പുളയും കുരുത്തോല തെളിയുന്ന പന്തങ്ങൾ വിളയുന്ന രാവുകളിൽ എങ്ങോ നിന്ന് ഒരു ഊഞ്ഞാൽ പാട്ടുയരുന്നതായി കവിക്ക് തോന്നുന്നു കവിഹൃദയത്തിൽ നിഴലും വെളിച്ചവും വിരിച്ച സമൂഹത്തിന്റെ വൈരുദ്ധ്യം കലർന്ന ചിത്രങ്ങളാണിവ ചക്രവാളങ്ങളിൽ ആഞ്ഞു ചവിട്ടുന്ന വിക്രമം കണ്ട കവിഹൃദയം തളരില്ല ത്രിപുരങ്ങളെ തകർക്കുന്ന ഓംകാര ശബ്ദത്തിന്റെ വീറ് കണ്ടതിൻ്റെ വീരം വിട്ടുപോയിട്ടില്ല കിടാങ്ങളുടെ മിഴിയിൽ തെളിയുന്ന നാളങ്ങളിൽ അത് പുളകം കൊള്ളുന്നു ദീനതകൾ നിറഞ്ഞ അല്പദിനങ്ങളിൽ കവിഹൃദയം തെളിയുന്നു ദൂരങ്ങൾ താണ്ടുന്നതിനിടയിൽ അവർ കടന്ന പുഴ ഓർമ്മ വരുന്നു അന്നവർ പരസ്പരം താങ്ങായിരുന്നു പോയ കാലങ്ങളിൽ അവർ പരസ്പരം ഊന്നുവടിയായി നിന്നു ആതിരയെ എതിരേറ്റു ഇനിയും അവരത് ആവർത്തിക്കും കാലചക്രം മുരുളുകയാൽ എല്ലാം ആവർത്തിക്കപ്പെടും പക്ഷേ അവർ ആരായിരിക്കാമെന്നും എവിടെയായിരിക്കാം എന്നും നിശ്ചയിക്കാനാവില്ല അതിനാൽ ശാന്തരായി സൗമ്യരായി ആതിരയെ എതിരേൽക്കാം അന്യോന്യ മൂന്ന് വടിയായി നിന്ന് പഴയ ഒരു മന്ത്രം സ്മരിച്ച് ആതിരയെ എതിരേറ്റു ഈ യാത്ര സഫലമാക്കാൻ കവി സഖിയെ ക്ഷണിക്കുന്നു ഇതിലെ സഖി കവിയുടെ ജീവിത സഖിയും കവിതയുമാണ് ജീവിതത്തിൽ മൂന്ന് വടിയായി നിന്ന് പ്രേമാനുഭൂതിയും ചവർപ്പുനീരും പങ്കിട്ട പ്രിയ സഖിക്ക് കാഴ്ചവെക്കുന്ന ഒരു പ്രേമത്തിന്റെ ഉപഹാരമാണിത് ഒരു വിട പറയലിന്റെ വക്കിൽ നിൽക്കുന്ന സഖിയുടെ മുന്നിൽ കവി തുറന്നു വെക്കുന്ന ഉദാത്തമായ സ്നേഹത്തിന്റെ മൃദുലഭാവങ്ങളാണ് കവിതയെ മധുരമാക്കുന്നത് മറ്റൊന്ന് ജീവിതം കൊണ്ട് കവി നേടിയ അസ്വസ്ഥിതവും ആത്മസംതൃപ്തിയുമാണ് വ്യക്തിബന്ധങ്ങളിൽ നിന്നും സാമൂഹ്യ തലത്തിലേക്ക് പ്രവഹിച്ച ജീവിതം കവനകല കൊണ്ട് കൃത കൃതകൃത്യത നേടിയ കവിതയുടെ കവിയുടെ ആത്മസംതൃപ്തി ഇതിൽ വ്യഞ്ജിക്കുന്നു കവിയുടെ ജീവിതയാത്ര ഓരോ മനുഷ്യൻ്റെയും ജീവിതയാത്രയുടെ ഭാവാർത്ഥം ഉൾക്കൊള്ളുന്നു കവിയുടെ വ്യക്തിഗതമായ ജീവിതയാത്ര ലോകഗതിയുടെ പകർപ്പായി മാറ്റിയ ഉദാത്ത ഭാവനയാണ് കവിതയിൽ പ്രതിഫലിക്കുന്നത് അതുകൊണ്ട് കക്കാടിന്റെ മാസ്റ്റർ പീസായി തന്നെ സഫലമി യാത്ര എന്ന കവിതയെ നമുക്ക് പരിഗണിക്കാം